ദൈവ തിരുനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹീതമായ നല്ല ദിവസത്തിനായി കർത്താവിനെ വാഴ്ത്തുകയാണ്. ഈ നല്ല ദിവസം ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ നമുക്ക് ഉണരാനും തിരുമുഖത്തേക്ക് നോക്കുവാനും പ്രാർത്ഥിക്കാനൊക്കെ ദൈവം അവസരം തന്നു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇന്ന് കർത്തൃദിവസം കൂടി ആയിരിക്കയാൽ കർത്താവിൻ്റെ തിരുസന്നിധിയിൽ ഒരുപാട് പേര് പരിമിതികളുണ്ടെങ്കിലും ദൈവത്തെ ആരാധിപ്പാനും സ്തുതിപ്പാനും മഹത്വപ്പെടുത്തുവാനുമെല്ലാം നമ്മൾ വേർതിരിച്ചിരിക്കുന്ന കർത്തൃദിവസം. എല്ലാ പ്രിയപ്പെട്ടവരെയും ഈ സമയത്ത് ഈ നല്ല സുദിനത്തിൽ വന്ദനം പറയുകയും അനുദിന ജീവിതത്തിൽ നമുക്ക് പ്രകാശമായിരിക്കാൻ നമ്മളെ മുന്നോട്ട് നയിപ്പാൻ പ്രേരണ തരുന്ന ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് ഒരു ഭാഗം കൂടി നിങ്ങളോട് പങ്കുവയ്ക്കാൻ ഇന്ന് എനിക്ക് അവസരം തരുന്നതിന് നന്ദി കരേറ്റിക്കൊണ്ട് നിങ്ങളെല്ലാവരെയും വന്ദനം ചെയ്യുന്ന കൂടെ, നിങ്ങൾക്ക് സ്നേഹാദരവുകൾ അർപ്പിക്കുന്ന കൂടെ, നമുക്കിതിനൊക്കെ ഈ മുഖാന്തരമാക്കിയ മഹാദൈവത്തോട് 1000 നന്ദി കരേറ്റിക്കൊണ്ട് ഇന്നത്തെ ദൈവാലോചനയ്ക്ക് വേണ്ടി പഴയ നിയമത്തിലെ എഗസ്കേൽ പ്രവചനം 36 അധ്യായം അതിൻ്റെ 31 വാക്യത്തിലേക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. എഗസ്കേൽ പ്രവചനം 36 അധ്യായം 31 വാക്യത്തിലേക്ക് ക്ഷണിക്കുന്നു. ഞാൻ വായിക്കട്ടെ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ദുർമാർഗങ്ങളെയും നന്നല്ലാത്ത പ്രവൃത്തികളെയും ഓർത്ത് നിങ്ങളുടെ അകൃത്യങ്ങൾ നിമിത്തവും മ്ലേച്ഛതകൾ നിമിത്തവും നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ വെറുപ്പ് തോന്നും. ആഹാ, ആ വാക്കൊന്നുകൂടെ ഞാൻ പറയാം. നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ വെറുപ്പ് തോന്നും. അങ്ങനെ ഒരു സ്ഥിതി ഉണ്ടായിട്ടുണ്ടോ എപ്പോഴെങ്കിലും? നമുക്ക് നമ്മളോട് വെറുപ്പ് തോന്നുക, നമുക്ക് സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന നമ്മുടെ ചുറ്റും പാർക്കുന്ന എല്ലാവരോടും അങ്ങ് വെറുപ്പ് തോന്നും. എല്ലാവരും അങ്ങ് ഇച്ചിച്ചി, അപ്പുറം പാർക്കുന്നവൻ പ്രശ്നക്കാരനാണ്, ഇപ്പുറം താമസിക്കുന്നവൻ പ്രശ്നക്കാരനാണ്, അപ്പുറം താമസിക്കുന്ന കൊച്ചപ്പൻ്റെ മോനാണ് അവൻ വലിയ പ്രശ്നക്കാരനാണ്, അവൻ കള്ളു കുടിക്കുന്നവനാണ്, അവനല്ലെങ്കിൽ നമുക്കെതിരെ പ്രവർത്തിക്കുന്നവനാണ്. അങ്ങനെ നമുക്ക് സ്വാഭാവികമായിട്ടും സംഭവിക്കാറുള്ള ഒരു മലയാളി മൈൻഡ് മറ്റ് പലരോടും അങ്ങ് വെറുപ്പ് തോന്നുക. ഇതൊരു വല്ലാത്ത പരിസ്ഥിതിയാണ്. മറ്റുള്ളവരോട് എല്ലാറ്റിനോടും അങ്ങ് വെറുപ്പ് തോന്നുക. തിരുവെഴുത്തിൽ സങ്കീർത്തനങ്ങളിൽ മറ്റൊരു ഭാഗം പറയുന്നുണ്ട്, എല്ലാവിധ ഭക്ഷണങ്ങളോടും വെറുപ്പ് തോന്നുക. അങ്ങനെ പലതിനോടും വെറുപ്പ് തോന്നുന്ന ഒരു മനസാക്ഷി പൊതുവിൽ നമുക്കുണ്ട്. പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം പറയാം, മെജോറിറ്റി കൂടുതലും നമുക്ക് നമ്മളെ ഭയങ്കര ഇഷ്ടമാണ്, വേറെ ആരെ ഇഷ്ടമല്ല, നമുക്ക് നമ്മളെ ഭയങ്കര ഇഷ്ടമാണ്. ഇതുവരെ നമ്മൾ നമ്മളോടൊരു വെറുപ്പ് തോന്നിയിട്ടില്ല. എന്നാൽ വേദപുസ്തകത്തിൽ ചില പ്രത്യേക സന്ദർഭങ്ങളിൽ ചിലർക്ക് അവരോട് തന്നെ തോന്നിയ വെറുപ്പിൻ്റെ നിമിഷങ്ങളുണ്ട്. അതെപ്പോഴാണെന്ന് ബോധിപ്പിക്കുക മാത്രമാണ് ഈ കർത്തൃദിന ചിന്തയിൽ ദൈവാത്മാവ് എന്നെ ഉത്തരവാദിത്തപ്പെടുത്തിയിരിക്കുന്നത്. രണ്ട് വിധ കാര്യങ്ങൾ നമുക്ക് നമ്മളോട് വെറുപ്പ് തോന്നുമ്പോൾ ഉണ്ടാകാം. ഒന്ന്, നമ്മുടെ ജീവിതത്തിനകത്ത് സ്വാഭാവികമായിട്ടും എന്തൊക്കെ ചെയ്തിട്ടും രക്ഷപ്പെടാൻ നിവൃത്തിയില്ലാതെ നമ്മുടെ കൂടെ പഠിച്ചവർക്ക് കരകയറിപ്പോയപ്പോൾ, നമ്മുടെ കൂടെ ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്തവർ ജയിച്ചു പോയപ്പോൾ, നമ്മുടെ കൂടെ പരീക്ഷ എഴുതിയവർ നല്ല സ്ഥാനത്തെത്തിയപ്പോൾ, നമുക്ക് വേണ്ടും വണ്ണം എത്താതെ പോയ സന്ദർഭങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നുകൂടിയ സാഹചര്യ വേളകളിൽ നമുക്ക് ചിലപ്പോൾ വെറുപ്പ് തോന്നും. എന്തിനാ ജീവിക്കുന്നേ? എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? ആർക്ക് വേണ്ടിയാണ്? ഈ തോന്നലുകൾ നമുക്ക് നമ്മളോട് വെറുപ്പുണ്ടാകുന്നതിൻ്റെ ലക്ഷണങ്ങളാണ്. അപ്പോൾ നമ്മുടെ ഹൃദയത്തിനകത്ത് അടിഞ്ഞുകൂടാവുന്നത് നിരാശയാണ്, അപകർഷതാബോധം. ആ ഉൾബോധത്തിനകത്ത് എന്നെ ഒന്നിനും കൊള്ളത്തില്ല, എന്നെക്കൊണ്ട് കഴിവില്ല എന്നുള്ള വിചാര ചിന്തകൾക്കകത്ത് നിന്ന് ചിലപ്പോൾ ആളുകൾ ആത്മഹത്യയിൽ വരെ എത്തിപ്പോയിട്ടുണ്ടാകാം. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഒരുപാട് പേർക്ക് അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അവരോട് തന്നെ വെറുപ്പ് തോന്നിയ നിമിഷങ്ങളിൽ അവരെ ഉപദേശിപ്പാൻ, തിരുത്താൻ ദൈവികമായിട്ടോ ദൈവവചനപ്രകാരമോ ഒരു പശ്ചാത്തലമില്ലാതെ പോയതിൻ്റെ വെളിച്ചത്തിൽ അവർക്ക് അവരോട് വെറുപ്പ് തോന്നിയപ്പോൾ ജീവിതം അവസാനിപ്പിച്ചവർ ഒത്തിരി പേര് കാണും. ആത്മഹത്യാ കുറിപ്പുകളിൽ തന്നെ എഴുതിയതിനെക്കുറിച്ച് എൻ്റെ ഹൃദയ ചിന്തകൾക്കകത്ത് കിടക്കുന്നുണ്ട്. അവരെഴുതി വെച്ചു, എനിക്കെന്നെ വെറുപ്പാണ്, എൻ്റെ മരണത്തിന് മറ്റാരും ഉത്തരവാദിയല്ല, ഞാനൊരു അപശകുനമാണ്, ഞാൻ നന്മ അനുഭവിക്കാൻ യോഗ്യതയില്ലാത്തതാണ്, എനിക്കെന്നോട് വെറുപ്പ് തോന്നുന്നു എന്നെഴുതി വെച്ച് മരിച്ചവരുണ്ട്. എന്നാൽ ഇവിടെ പറഞ്ഞിരിക്കുന്ന വാക്ക് ദൈവം പറയുകയാണ്, എഗസ്കേൽ പ്രവചനത്തിൽ പറയുകയാണ്, ഇവർക്ക് ഇവരോട് വെറുപ്പ് തോന്നുന്നത് കച്ചവടം പൊട്ടിയപ്പോഴല്ല, പരീക്ഷയ്ക്ക് തോറ്റപ്പോഴല്ല, ഇവർക്ക് ഇവരോട് വെറുപ്പ് തോന്നിയത് വിസ തീർന്നപ്പോഴല്ല, വേറെ ജോലി കിട്ടാതെ ലക്ഷക്കണക്കിന് രൂപ മുടക്കിയപ്പോൾ അത് നഷ്ടം വന്നപ്പോഴല്ല. പിന്നെ എപ്പോഴാണെന്നറിയാമോ? ആ വാക്ക് നിങ്ങൾ ശ്രദ്ധിച്ചോ? അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ദുർമാർഗങ്ങളെയും നന്നല്ലാത്ത പ്രവൃത്തികളെയും ഓർത്ത് നിങ്ങളുടെ അകൃത്യങ്ങൾ നിമിത്തവും ലേച്ചകൾ നിമിത്തം നിങ്ങൾക്ക് നിങ്ങളോട് വെറുപ്പ് തോന്നും. എപ്പോഴാണെന്ന് പറയാം, മൂളിയിൽ നിന്ന് വായിച്ചു വരണം.
ആ അധ്യായത്തിൽ ഉള്ളടക്കം പറയാം. മോളിന്ന് മുഴുവൻ വായിച്ചു വരാനുള്ള സമയം നമ്മൾ ഇപ്പോൾ ഈ സമയത്ത് എടുക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല. അവിടെ പറയും, ദൈവം പറയുന്നു, ഞാൻ എൻ്റെ ജനത്തിന് പുതിയൊരു ഹൃദയം കൊടുക്കും, പുതിയൊരു ആത്മാവിനെ നിങ്ങളുടെ ഉള്ളിലാക്കും. 26 വാക്യം മുതലാണേ. അങ്ങനെ താഴേക്ക് വായിച്ചു വരുമ്പോൾ, ഞാൻ നിങ്ങൾക്ക് ദൈവമായിരിക്കും, ഞാൻ നിങ്ങളുടെ സകല മലിനതകളെ നീക്കും, നിങ്ങളുടെ ക്ഷാമം വരാതെ ധാന്യം വിളിച്ചു വരുത്തിത്തരും, നിങ്ങൾക്ക് നല്ല അനുഭവങ്ങളുണ്ടാകും, നിങ്ങളുടെ വൃക്ഷങ്ങൾ ഫലം തരും, അങ്ങനെ നിങ്ങളെ ഞാൻ പുതിയൊരു ഹൃദയം തന്ന്, പുതിയൊരാത്മാവിനെ തന്ന്, പുതിയൊരവസ്ഥ തന്ന്, പുതിയൊരു സെറ്റപ്പ് നിങ്ങൾക്ക് തരും. ഇതൊരു വാഗ്ദത്തമാണ്. ഇത് തരുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളോട് വെറുപ്പ് തോന്നും. അതെന്താ? അങ്ങനെ അവിടെയാണ് ഈ വാക്യത്തിൻ്റെ ഈ രഹസ്യം ഇരിക്കുന്നത്. ലോകക്കാർക്ക് മിക്കവാറും അവരോട് തന്നെ വെറുപ്പ് തോന്നുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ, ഞാൻ ആദ്യം ഓർപ്പിച്ച പോലെ അവർ പലതിലും പരാജിതരാകുമ്പോൾ, അവർ പലരും തകർച്ചയിൽ ചെന്ന് വീഴുമ്പോൾ അവിടെയാണ് ലോകക്കാർക്ക് പലർക്കും വെറുപ്പ് തോന്നുന്നത്. എന്നാൽ ഇവിടെ പറഞ്ഞിരിക്കുന്നത്, ദൈവത്തോട് മറുതലിച്ച് മത്സരഗ്രഹമെന്ന് പേര് വാങ്ങിച്ച ഈ യെഹെസ്കേൽ പ്രവചനത്തിൽ കാണുന്ന ഇസ്രായേൽ ജനത, ദൈവത്തിൻ്റെ ആളുകൾ, അവർ എന്നെ എത്ര തല്ലിയാലും ഞാൻ നന്നാവില്ലെന്ന് പറഞ്ഞിരിക്കുന്ന സമയത്ത് ദൈവം എന്ത് ചെയ്യുന്നറിയാമോ? അവരുടെ ഹൃദയം മാറ്റി, മനസ്സ് മാറ്റി, ആത്മാവ് മാറ്റി, വേറൊരു മനസ്സ് കൊടുത്തു, വേറൊരാത്മാവിനെ കൊടുത്തു, വേറൊരു ഹൃദയം കൊടുത്തു. അതോടുകൂടി അവർ ദൈവത്തിൻ്റെ ഭക്തിയുള്ളവരായി മാറി. ദൈവം അവരെ അനുഗ്രഹിക്കാൻ തുടങ്ങി. അപ്പോൾ അവർക്ക് അവരോട് വെറുപ്പ് തോന്നുക. എന്താ കാര്യം? ഇന്നലകളിൽ ഈ ദൈവത്തെ ഇത്ര സ്നേഹിക്കുന്ന, ഇത്രയൊക്കെ ഞങ്ങൾ തെറ്റിപ്പോയിട്ടും ഇത്രയൊക്കെ ഞങ്ങൾ വഴുതിപ്പോയിട്ടും പിന്നെയും ഞങ്ങൾക്ക് വേണ്ടി ഇത്രയും വലിയ ചേഞ്ച്, ഞങ്ങളെ മാറ്റിയെടുക്കാൻ ഇത്രയും വലിയ മാറ്റങ്ങൾ ഉളവാക്കുന്ന ഈ നല്ല ദൈവത്തെ ഞാൻ തെറ്റിദ്ധരിച്ചല്ലോ, ഈ നല്ല ദൈവത്തെ ഞാൻ വേണ്ടും വണ്ണം അറിയാൻ വൈകിപ്പോയല്ലോ, ഞാൻ വലിയ ആളാണെന്നും പറഞ്ഞ്, ഞാൻ ചെയ്യുന്നതാണ് നല്ലതെന്നും പറഞ്ഞ്, ഞാൻ എൻ്റെ പാരമ്പര്യങ്ങളാണ്, എന്നെ പഠിപ്പിച്ചതാണ് കറക്റ്റ് എന്നും പറഞ്ഞ് നടന്നത്, ഇപ്പോൾ എൻ്റെ ഹൃദയം മാറിയപ്പോൾ, എൻ്റെ അന്തരാത്മാവിൽ മാറ്റം വന്നപ്പോൾ, എൻ്റെ ആത്മീയ കാഴ്ചപ്പാടിന് മാറ്റം വന്നപ്പോൾ, ദൈവമേ, വയസ്സ് 48 56 39, ഇത്രയും കാലം എൻ്റെ ദൈവമേ ഞാൻ വേണ്ടും വണ്ണോ അല്ലാതെ ലോകപ്രകാരം ജീവിച്ചിട്ടും അവിടെ നിന്നെ സ്നേഹിച്ചല്ലോ എന്നോർക്കുമ്പോൾ, ആ അനുസരണം കെട്ട് നടന്ന ജീവിതത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്കെന്നോട് വെറുപ്പ് തോന്നി, എനിക്കെന്നോട് വെറുപ്പ് തോന്നി. അങ്ങനെ ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടോ? ഞാൻ ഒരാളെ കാണിച്ചു തരാം. ഒരുപാട് പേര് കണ്ടേക്കാം, പക്ഷേ ഒരാളെ കാണിച്ചു തരാം. വേറെ ആരുമല്ല, നമ്മൾ പലപ്പോഴും നമ്മുടെ ധ്യാനങ്ങളിൽ വിഷീഭവിച്ചിട്ടുള്ള ഇയ്യോബാണ്. അദ്ദേഹത്തെക്കുറിച്ച് എഴുതിയിരിക്കുന്ന വാക്യം, ഇയ്യോബിൻ്റെ പുസ്തകം 42:6 42:6 ഇയ്യോബിൻ്റെ പുസ്തകം വായിക്കുകയാണ്. ആകയാൽ ഞാൻ എന്നെ തന്നെ വെറുത്തു, കേട്ടോ, എന്നോട് തന്നെ വെറുപ്പ് തോന്നിയെന്ന് യെഹെസ്കേൽ പ്രവചനം പറഞ്ഞിരിക്കുന്ന, നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ വെറുപ്പ് തോന്നും ഒരു പ്രത്യേക സീസണിൽ. ഇവിടത്തെ അതിൻ്റെ ഉത്തമ ഉദാഹരണം, ഏറ്റവും നല്ല തെളിവ്, ഏറ്റവും വലിയ സാക്ഷി ഇയ്യോബ്. 42 ഇയ്യോബിൻ്റെ പുസ്തകത്തിലെ അവസാന അധ്യായമാണ്. സംഭവ ബഹുലമായിരിക്കുന്ന വലിയ ചരിത്രം അവസാനിക്കുകയാണ്. കഥന വേദനകളും നൊമ്പരങ്ങളും തോളിലേറിക്കൊണ്ട്, ഒറ്റപ്പെടലും വേദനകളും രോഗങ്ങളും പീഡകളും എല്ലാം മനസ്സിൽ വഹിച്ചുകൊണ്ട്, അതിൻ്റെ തിക്താനുഭവങ്ങളെല്ലാം ചുമലിലേറ്റി പിടിച്ചു നിന്ന് ജയിച്ച കക്ഷി, പോരും പോരാട്ടങ്ങളും പോർവളിയും ഹൃദയത്തിലെ യുദ്ധവുമെല്ലാം ഒരുപോലെ നേരിട്ട സഹജനായ ആ പ്രിയനായ ഇയ്യോബ്, യഹോവഭക്തനും ദോഷം വിട്ടകലുന്നവനൊക്കെ ആട്ടിരുന്നിട്ടും താൻ ചെയ്യാത്ത കുറ്റത്തിനെന്ന വണ്ണം ചാട്ടവാർ അടികൾ പോലെ, ചമ്മട്ടി പ്രഹരം പോലെ ജീവിതത്തിൽ മുൾമുനകൾ തറച്ചു കയറിയ വാക്കുകളും അതിൻ്റെ വേദനകളും സഹിച്ചു. അവിടം കൊണ്ട് തീർന്നാൽ മതിയെന്ന് പലവട്ടം മനസ്സിലാഗ്രഹിച്ചെങ്കിലും ദൈവം സമ്മതിച്ചില്ല. ഒരു ശുഭകാലത്തിന് വേണ്ടി ദൈവം മാറ്റിവെച്ചു. ഇടയ്ക്കെപ്പോഴോ പറഞ്ഞിരുന്നു, നിൻ്റെ ആരംഭത്തേക്കാൾ നല്ലൊരു അവസാനം നിനക്ക് കിട്ടിയിരിക്കും, നിൻ്റെ പൂർവ്വകാലം നിനക്ക് അല്പമായി തോന്നും, വരാനിരിക്കുന്ന കാലമാണ് നിനക്ക് ശ്രേഷ്ഠമെന്നൊക്കെ പറഞ്ഞിരുന്നു. ആ പറഞ്ഞ വാക്കിൻ്റെ പുറത്ത് ഉറച്ചു നിന്ന ആ മനുഷ്യൻ പിടിച്ചു നിന്നു. അങ്ങനെ 42 ഈ സംഭവം, ചരിത്രം അവസാനിക്കുന്നു 42. അവിടെ എത്തുമ്പോൾ അദ്ദേഹം 6 വാക്യത്തിൽ പറയുകയാണ്, ആകയാൽ ഞാൻ എന്നെ തന്നെ വെറുത്തു, പൊടിയിലും ചാരത്തിലും കിടന്ന് അനുതപിച്ചു. എപ്പോഴാ എനിക്ക് എന്നോട് വെറുപ്പ് തോന്നി? കേൾക്കണേ, ശരീരത്തിനകത്ത് ചൊറി പിടിച്ച് അതിനകത്ത് പുഴുക്കൾ നൃത്തം ചെയ്യുന്നു. എൻ്റെ പുണ്ണിൻ്റെ വാ എന്ന് പറഞ്ഞാൽ ഈ ശരീരത്തിൽ വന്ന ചൊറികൾ പഴുത്ത് അതിനകത്ത് പുഴുക്കൾ നൃത്തം ചെയ്തു. പുള്ളി ഓട്ട് കഷ്ണം കൊണ്ട് ചുരണ്ടിയെന്നാണ് പറയുന്നത്. അന്നേരം അദ്ദേഹത്തിന് അദ്ദേഹത്തോട് വെറുപ്പ് തോന്നിയെന്ന് എഴുതിയിട്ടില്ല.
നാട്ടുകാരുടെ മുമ്പിലെല്ലാം ശാപവസ്തുവിനെ പോലെ ഒന്നിനു പുറകെ ഒന്നായി വീട്ടിൽ നിന്ന് ശവപ്പെട്ടികൾ പുറത്തേക്കിറങ്ങുന്ന സ്ഥിതിയിൽ മക്കൾ മരിച്ചു, ഒറ്റപ്പെടൽ സംഭവിച്ചു, മൃഗങ്ങളെല്ലാം നഷ്ടപ്പെട്ടു. നാട്ടുരാജാവിനെപ്പോലെ ജീവിച്ചിരുന്നവൻ അനാഥനെപ്പോലെ ഒറ്റയ്ക്കായി. ആരും പക്ഷത്തില്ലാതെ വന്നു. അന്നേരമൊന്നും അദ്ദേഹത്തിന് വെറുപ്പ് തോന്നിയെന്ന് എഴുതിയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ഭാര്യ അദ്ദേഹത്തെ വെറുത്തിട്ട് പോയി ചത്തുകൂടെയെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം വളരെ ശാന്തനായി പറഞ്ഞു, എൻ്റെ കൂടപ്പുറപ്പെ അങ്ങനെയൊക്കെ പറയാമോ? ദൈവത്തിൻ്റെ നന്മ മാത്രമല്ല തിന്മയും പ്രാപിച്ചുകൂടെ എന്ന് പറഞ്ഞ ശോഭന സുന്ദര വാക്കുകൾ കൊണ്ട് തന്നെത്താൻ പിടിച്ചു നിന്ന ആ മനുഷ്യന് ആ കാലഘട്ടത്തിലൊന്നും അദ്ദേഹത്തോട് വെറുപ്പ് തോന്നിയില്ല. ശരീരം പൊട്ടി ഒലിക്കുമ്പോഴും മക്കൾ നഷ്ടപ്പെടുമ്പോഴും സ്വന്തക്കാരും സ്നേഹിതരും കുത്തിമുറിവേൽപ്പിക്കുമ്പോഴും അദ്ദേഹത്തോട് വെറുപ്പ് തോന്നി എന്നൊരു വാക്ക് എഴുതിയിട്ടില്ല. എന്നാൽ കാലം മാറി, ജീവിതത്തിന് ഭയങ്കര മാറ്റം വന്നു, ശരീരം സൗഖ്യമായി, നഷ്ടപ്പെട്ടതെല്ലാം ഇരട്ടിയായി തിരിച്ചു കിട്ടി, ശത്രുക്കളുടെ വായടച്ചു. വീണ്ടും അദ്ദേഹം ആ പ്രതാപത്തിലേക്ക് മടങ്ങി വന്നു. അവസാന അധ്യായം അവിടെ വെച്ച് അദ്ദേഹം പറയുക, എനിക്ക് എന്നോട് വെറുപ്പ് തോന്നി, ആകയാൽ എന്ന് പറഞ്ഞുകൊണ്ട് വാക്യം ആരംഭിക്കുന്നത്, ചോദിച്ചേ നിങ്ങൾ എന്താ അയ്യോബേ, എന്താ അങ്ങേക്കിപ്പോൾ അങ്ങയോട് ഇതിന് മുമ്പ് കഷ്ടകാലത്ത് വേദനാകാലത്ത് നൊമ്പരകാലത്ത് ഇല്ലാത്തൊരു വെറുപ്പ് ഇപ്പം തോന്നാൻ കാരണം എന്താ? എൻ്റെ നിഗമനം പറയാം കേട്ടോ. മുകളിലൊക്കെ വായിക്കുമ്പോൾ കാണാൻ കഴിയുന്നത് ഞാൻ നിന്നെക്കുറിച്ചൊരു കേൾവി മാത്രമേ കേട്ടിരുന്നുള്ളൂ, ഇപ്പോഴും എൻ്റെ കണ്ണാൽ നിന്നെ കാണുന്നു, ആകയാൽ എന്ന് പറഞ്ഞാൽ തുടങ്ങുന്നത്. മുകളിലേക്ക് കുറച്ചുകൂടെ കയറ്റി വായിക്കുമ്പോൾ നിനക്ക് സകലതും കഴിയുമെന്നും നിൻ്റെ ഉപദേശമൊന്നും നിൻ്റെ ഉദ്ദേശമൊന്നും അസാധ്യമാകില്ലെന്ന് ഞാൻ അറിയുന്നു. അറിവ് കൂടാതെ ആലോചനയെ മറിച്ച് കളയുന്നവനിവനാർ? എങ്ങനെ അറിഞ്ഞുകൂടാതെ വണ്ണം അത്ഭുതമേറിയത്, അങ്ങനെ എനിക്കറിഞ്ഞുകൂടാതെ വണ്ണം അത്ഭുതമേറിയത് ഞാൻ തിരിച്ചറിയാതെ പറഞ്ഞുപോയി. എന്തുകൊണ്ടാ തന്നെത്താൻ വെറുപ്പ് തോന്നിയെന്ന് മനസ്സിലാവുന്നുണ്ടോ വാക്യത്തിൽ നിന്ന്? കുറേ കാര്യങ്ങൾ ഞാൻ തിരിച്ചറിയാതെ പറഞ്ഞുപോയി. കാരണം എനിക്കൊരു നല്ല കാലം വരുമെന്നൊക്കെ പറഞ്ഞെങ്കിലും എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. ഇതിനിടയിൽ അദ്ദേഹം തന്നെത്താൻ പറഞ്ഞ കുറേ വാക്കുകളുണ്ട്. ഞാൻ ജനിച്ച ദിവസം ഇല്ലാതായിപ്പോയെങ്കിൽ മതിയായിരുന്നു, എൻ്റെ അമ്മയുടെ ഉദരത്തിൽ ഒരു ആൺസന്തതി ഉരുവിട്ടു അല്ലെങ്കിൽ മുളച്ചു പൊട്ടി എന്ന് പറഞ്ഞ ദിവസം അങ്ങനെ ആ ഉദരത്തിൽ വെച്ച് ചത്താ മതിയായിരുന്നു എന്നൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. വേദന കൊണ്ടാണേ, നൊമ്പരം കൊണ്ടാണേ. അപ്പം അദ്ദേഹം പറയുക, ഞാൻ തിരിച്ചറിയാതെ പറഞ്ഞു പോയി കുറേ കാര്യങ്ങൾ. ഇത്ര ഒരു നല്ല കാലം, ഇത്രയൊരു ശുഭകാലം, ഇത്ര വലിയൊരു സാക്ഷ്യമുള്ള കാലം, ഇത്ര കണ്ട് മാറ്റം വരുത്തുന്നൊരു കാലം എനിക്കുണ്ടാകുമെന്നറിയാതെ ഞാൻ കുറേ കാര്യങ്ങൾ പറഞ്ഞുപോയി. ആ പറഞ്ഞുപോയ വാക്കുകളെ ഓർത്തിട്ട് ഞാൻ എന്നെ തന്നെ വെറുത്തു. വെറുത്തിട്ട് ഞാൻ അങ്ങ് ആത്മഹത്യ ചെയ്തെന്നല്ല, ഞാൻ പോയി തീവണ്ടിക്ക് തലവെച്ചെന്നല്ല, ഞാൻ പോയി ആറ്റി ചാടിയെന്നല്ല, ഞാൻ രട്ടുടുത്ത് ചാരത്തിൽ ഇരുന്നിട്ടേ അനുതപിച്ചു. എന്തിനാ ദൈവമേ ഞാൻ അങ്ങനെ പറയരുതായിരുന്നു. ഞാൻ നിങ്ങളോട് പറഞ്ഞ അവസാന ഭാഗത്തേക്ക് വരെയും കർത്തൃദിനത്തിൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഒരു നല്ല കാലം വരും എന്ന് ആരൊക്കെ പറഞ്ഞാലും വിശ്വസിക്കാൻ പറ്റാത്ത പലരും കണ്ടേക്കാം. ചിലരൊക്കെ എന്നോട് ഇതിനകത്തിട്ട് ചോദിക്കും, ഇനി എന്ന് വരാനാ ബാസ്റ്റ്, എനിക്കൊരു നല്ല കാലം വരുമോ? നിങ്ങളോട് ഞാൻ ഈയോബിനെ മുമ്പിൽ നിർത്തി, ഞാനല്ല ഈയോബിനെ പിടിച്ച് നിങ്ങളുടെ മുമ്പിൽ വെച്ച് തരട്ടെ, അദ്ദേഹം പറഞ്ഞ കേട്ടോ, നിങ്ങൾക്ക് ഇനിയെങ്കിലും വിശ്വസിക്കാമോ? മനുഷ്യബുദ്ധിക്ക് നിരക്കാത്തൊരു ശുഭകാലം നിനക്ക് വേണ്ടി ഭൂമിയിൽ വെച്ച് തന്നെ ദൈവം തരാൻ സാധ്യതയുണ്ട്. നിൻ്റെ ജീവിതം മാറും, നിൻ്റെ മനസ്സ് മാറും, നിൻ്റെ ഹൃദയം മാറും, നിൻ്റെ സാഹചര്യം മാറും, നിനക്ക് ദൈവം വിളിച്ചു വരുത്തി തരും. എഗസ്കേൽ പ്രവചനത്തിൽ വാക്കുകളാണ് പറയുന്നത്, നിൻ്റെ പുരയിടത്തിനകത്ത്, നിൻ്റെ കൃഷിസ്ഥലത്ത്, നിൻ്റെ നിന്നുപോയ സ്ഥാപനത്തിൽ, നിൻ്റെ അടഞ്ഞുപോയ ഫാക്ടറിയിൽ ദൈവം ചിലത് വിളിച്ചു വരുത്തി തരും. ഏകാഗിയായി വീട്ടിനകത്ത് ഒറ്റപ്പെട്ടു പോയ നിനക്ക് ദൈവമായ കർത്താവ് നീ സ്വപ്നത്തിൽ കാണാത്ത ചില പദ്ധതികൾ ഒരുക്കിത്തരും. ദൈവം അതിന് ഉത്തരവാദിയാകും. പക്ഷേ ഇതറിയാത്ത കാലത്ത് നമ്മൾ പലതും പറഞ്ഞു പോകും ഇയ്യോബിനെ പോലെ. അപ്പോൾ നമുക്ക് വെറുപ്പ്, ഞാനത് പറഞ്ഞല്ലോ, ഞാനത് ചെയ്തല്ലോ, ഞാനിങ്ങനെ. ആ വാക്ക് ഒരുപക്ഷെ ഒരു നെഗറ്റീവ് ചിന്തയിലാണ് കിടക്കുന്നതെങ്കിലും ഞാൻ നിങ്ങൾക്കത് പോസിറ്റീവായി തരിക. ഒരു കാലം നിങ്ങൾക്കും വരും കേട്ടോ. എൻ്റെ ദൈവമേ, എനിക്ക് ദൈവത്തെ വേണ്ടും വണ്ണം, ഇത്രയും നല്ല ദൈവത്തെ, ഇത്രയും ഉയർത്തിയ ദൈവത്തെ, എൻ്റെ മക്കളെ ഇത്രയും മാനിച്ച ദൈവത്തെ ഞാൻ തെറ്റിദ്ധരിച്ചല്ലോ, ഇത്രയും കരുതിയ ദൈവത്തെ ഒളിച്ച് ഞാൻ പലതും ചെയ്തു പോയല്ലോ എന്നോർത്ത് നിങ്ങളോട് വെറുപ്പ് തോന്നുന്ന നിമിഷങ്ങൾ
ഹാ ഞാൻ എന്താ ഇത്ര ഇങ്ങനെയല്ലായിരുന്നു ഞാൻ ദൈവത്തെ സ്നേഹിക്കേണ്ടത്, ഇങ്ങനെയല്ലായിരുന്നു ദൈവത്തെ ആരാധിക്കേണ്ടത്, ഇത്രയും കരുതുമെന്ന് വിചാരിച്ചില്ല. നിങ്ങളുടെ മക്കളെയൊക്കെ കൂടെ, കുഞ്ഞുങ്ങളൊക്കെ വളർന്നു വരുന്നല്ലോ, ഞാൻ നിങ്ങൾക്ക് ആശംസയായിട്ട് നേരുക. നിങ്ങളുടെ മക്കളെയൊക്കെ കൂടെ ഈ ഓഗസ്റ്റ് 15 ഓർത്തിരിക്കാൻ നല്ല ദിവസം. ഞാൻ ആത്മാവിൽ പറയുക, നല്ല രാജ്യങ്ങളിൽ കർത്താവ് വരാൻ താമസിച്ചാൽ പോയി പാർക്കുമ്പോൾ, ഇപ്പോൾ ഞെരുക്കമുള്ള കാലത്ത് പലതും പറഞ്ഞു പോവും, ജീവിതം മാറത്തില്ലെന്ന് വിചാരിച്ച കാലത്ത് പലതും ചെയ്തു പോവും. പക്ഷെ ദൈവം പറയാൻ പറയുന്ന കാര്യം, നിങ്ങൾക്ക് നിങ്ങളോട് വെറുപ്പ് തോന്നത്തക്ക രീതിയിലുള്ള ഒരു ചേഞ്ച് എന്ന് മനസ്സിലായോ? അയ്യോ ഞാൻ ഇത്രയും പോരായിരുന്നു, ഇതിനേക്കാൾ സ്നേഹിക്കണമായിരുന്നു. നിങ്ങളോട് വെറുപ്പ് തോന്നത്തക്ക രീതിയിൽ ദൈവം നിങ്ങളെ മാനിക്കും എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പിടികിട്ടിയോ? തെറ്റിദ്ധരിക്കരുത്. ഒന്നുകൂടെ പറയാം, നിങ്ങൾക്ക് നിങ്ങളോട് സ്നേഹം തോന്നത്തക്ക രീതിയിലല്ല, നിങ്ങളോട് വെറുപ്പ് തോന്നത്തക്ക രീതിയിൽ. എഗസ്കേലും ഇയ്യോബും അത് പറയുന്നു, ഒരു ശുഭകാലം വന്നപ്പോൾ നിങ്ങൾക്ക് നിങ്ങളോട് വെറുപ്പ് തോന്നി. അതിൻ്റെ കാരണം എന്താ? ഞാൻ ഈ ദൈവത്തെ അറിയാൻ വൈകിപ്പോയല്ലോ, ഞാൻ ഈ സത്യം അറിയാൻ താമസിച്ചു പോയല്ലോ എന്ന് നിങ്ങൾക്ക് തോന്നുന്ന മന്ദബുദ്ധിയായിപ്പോയല്ലോ. ഹാ ഞാൻ 10 മുമ്പ് ഈ ദൈവത്തെ അറിയേണ്ടതായിരുന്നല്ലോ, എന്നെ ആരാണ്ടും കണ്ണു കെട്ടിക്കളഞ്ഞല്ലോ എന്നൊക്കെ തോന്നിപ്പോകുന്ന, എനിക്കെന്നോട് വെറുപ്പ് തോന്നുന്ന നിമിഷങ്ങൾ, അങ്ങനെ ഒരു നല്ല കാലം വരും. ഇയ്യോബിന് അങ്ങനൊരു കാലം വന്നു. ബാക്കി നിങ്ങൾ വായിച്ച് ഗ്രഹിച്ചു. ഞാൻ പ്രാർത്ഥിക്കാൻ പോകുന്നു. പരിശുദ്ധ ദൈവമേ, സ്വർഗീയ പിതാവേ, ഇത്ര കണ്ട് മാറ്റമോ, ഇത്ര കണ്ട് മാറ്റമോ എന്ന് തോന്നിപ്പോകുന്ന, ഞങ്ങൾക്ക് ഞങ്ങളോട് വെറുപ്പ് തോന്നത്തക്ക രീതിയിലുള്ളൊരു മാറ്റം, ഞങ്ങളുടെ നീചകൃത്യങ്ങൾ, ഞങ്ങൾ ചെയ്തു പോയ പാപങ്ങൾ, ഞങ്ങൾ അറിയാതെ പറഞ്ഞു പോയ വാക്കുകൾ, ഞങ്ങൾ ദൈവത്തെ തെറ്റിദ്ധരിച്ചത്, ഞങ്ങൾ ആരെയൊക്കെയോ കുറ്റം പറഞ്ഞത്, ദൈവമേ ഞങ്ങളെ ചിലർ ഒതുക്കി എന്നൊക്കെ ഞങ്ങൾ അറിയാതെ, നല്ല കാലം വരുമ്പോൾ അതൊക്കെ മാറിയിട്ട് ഞങ്ങളോട് ആ കാലങ്ങളെ ഓർത്ത് വെറുപ്പ് തോന്നുന്ന, അനുതപിക്കുന്നൊരു കാലം, അത്രയ്ക്ക് മാറ്റം വരുന്നൊരു കാലം ഞങ്ങൾക്ക് വേണ്ടി കരുതി വെച്ചിട്ടുണ്ടെന്ന് വിശ്വസിക്കട്ടെ. ഇന്നത്തെ ദിവസം അനുഗ്രഹമാക്കി ദൈവമക്കളെ ആദരിച്ചേക്കണം, എല്ലാവരെയും മാനിക്കണേ. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.